لا نبينا وسيدنا مصطفى محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد اللهم صل صلاةً كاملة وصل سلامًا تامًا على سيدنا محمد الذي تنحل بالعقد وتنفرج بالكرب وتقضى بالنوائج وتنال بالروائب وأسر الخواتم استسقى الغمام يوجه الكريم وعلى آله وصحبه في كل لحمة ونفس بيدد كل معلوم لك قولوا إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما تابعوا فيها سبحانك اللهم تحيتم فيها سلام وآخر دعوانا الحمد لله رب العالمين الله زاد محمدا تكريما صلوا عليه وسلموا تسليما عند يدوم دوام خالقنا الولي صلى على المغتار صافين الالي والالي ما ظلم ريتا جلي وزير ابراهيم عباس الولي الله زاد محمدا تكريما صلوا عليه وسلموا تسليما عند الغريب لكل من هو محسن للعالمين فمن سواك يحسن احسن الي كان كل تحسن بوزير ابراهيم عباس الولي اضواءت نور الاقل افزا باليا أغيرت نهر المستقيم وباليا لا تعد مجد لعبدك واليا بوزير ابراهيم عباس الولي الله زاد محمدا تكريما صلوا عليه وسلموا تسليما انت جهلا ان وصلك حين افيا عليه فعادك المتدين ان كنت ترحم فالمؤثر لين بوزير ابراهيم عباس الولي يا سيد الرسل الكرام مورثا وبالموكل من تشاء وارثا اشكو اليك بمل دينك هارثا بوزير ابراهيم عباس الولي الله زاد محمدا تكريما صلوا عليه وسلموا تسليما إني نسيت مدى الزمان سفاتا رب السماء والأرض يمسك كافتا أرجو مسؤول في المعاد شفاتا بوزير إبراهيم عباس الولي فبنا ما أنت أهل أولئك في الدين والدنيا وزير زائك أمن نسيرا كان صدر ضائكا بوزير إبراهيم عباس الولي الله زاد محمدا تكريما صلوا عليه وسلموا تسليما لا تفعلن بما كافي سهنا يا أرحم الرحماء يوم لقائنا
لتضربن وجوهنا بدعائنا بوزير إبراهيم عباس الرلي الله زاد محمدا تكريما صلوا عليه وسلموا تسليما رضي الله ناس قلبي مخبرا لقد جل أسباب جيتك أفكارا أنت العليم لكل مال أخبرا بوزير إبراهيم عباس الولي يا رب هب لي من لدنك سلامتي بطيب الكلمات حسن ختامتي إن انقضاء الأمر فوق علامتي بوزير إبراهيم عباس الولي الله زاد محمدا تكريما صلوا عليه وسلموا تسليما إني أهوم على المشور مزاحما أتى نظري العلم بمواهما فمن علي بمهد فضلك رائما بوزير إبراهيم عباس الولي كما لم أعد عن كبيري جوعتي لما دعيت إليك قلة مروتي فخذ الحوائج واشفين لمرحتي بوزير إبراهيم عباس الولي الله زاد محمدا تكريما صلوا عليه وسلموا تسليما إذا دعا الفهر لبيب الراكن إياك ترضك والمتساكل أرجو جوالك لا يرد ناكل بوزير إبراهيم عباس الولي أنت الغفور لمن تشاء وترفع من عنده علم الكتاب وتنفع فوزا لهذا العبد عندك يشفع بوزير إبراهيم عباس الولي الله زاد محمدا تكريما صلوا عليه وسلموا تسليما كم مذكرات من لدنك نبذتها كم مولكات ارتضت نصرتها كم اللطائف من لدنك وهبتها بوزير إبراهيم عباس الولي أجاب علمك أن تنفض عاسيا قبل الألول وكان قلبه قاسيا لا شيء إلا أن تنفض عاسيا بوزير إبراهيم عباس الولي الله زاد محمدا تكريما صلوا عليه وسلموا تسليما لا تأخذن بما نسيتك فاجرا لا تردن إلى البطانة زاجرا أدخل سرورا في وادي ساجرا بوزير إبراهيم عباس الولي إن مزني ضررا يرعيو يرعى في يباليا عدوك يا رحمن يا متاليا يا ربنا يا والي المتاليا بوزير إبراهيم عباس الولي الله زاد محمدا تكريما صلوا عليه وسلموا تسليما لم أسب الأكل الجيف الوافرة ما دمت نسيا لليوم سائرا سيد محمد جوهري يا سافرا لوزير إبراهيم عباس الولي قدم نظم شهر جب زاهرة منا من سقدام فضلك الظاهرة نسل نسلكي بايرا بوزير إبراهيم عباس الولي الله زاد محمدا تكريما صلوا عليه وسلموا تسليما انظر إلي بمهد فضلك رائما واصبر علي جميل سترك قائما ثم الصلاة على رسولك دائما بوزير إبراهيم عباس الولي
اللهم زاد محمد تكريما صلوا عليه وسلموا تسليما اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صل وسلم وبارك وسلم عليه وبركاته പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ഏർവാടി മജ്‌ലിസാണ് നടന്നത്. ഒരുപാട് ആൾക്കാർ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവർ ഉണ്ട്. നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയവർ ഉണ്ട്. നമ്മൾ ഈ മജ്‌ലിസിൽ ഇരുന്നിട്ട് ഈ മജ്‌ലിസ് കേട്ടിട്ട് ആമീൻ പറഞ്ഞവർ ഒരുപാട് ആൾക്കാരുടെ രോഗങ്ങൾ മാറിപ്പോയി. ഒരുപാട് വിഷമങ്ങൾ തീർന്നു പോയി. കാരണം ഈ മജ്‌ലിസ് നല്ല ദുആക്ക് ഉത്തരം കിട്ടിയ മജ്‌ലിസാണെന്ന് അറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, നമ്മളെ അമീദ് സെൻറ്റിയാർ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ ഉപ്പ കാസർഗോഡ് ഹോസ്പിറ്റലിലായിരുന്നു, വലിയ സീരിയസിലായിരുന്നു. നമ്മളെ മജ്‌ലിസിൽ ദ്വാരക്കാൻ വേണ്ടി പറയുകയും ആ മജ്‌ലിസിലേക്ക് അവരിക്കുകയും ചെയ്തു. മാഷാ അല്ലാഹ്, ഇന്ന് അദ്ദേഹം അറിയിച്ചത് ഉപ്പാക്ക് പരിപൂർണ സുഖം കിട്ടിയിട്ടുണ്ട്, നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, വീട്ടിലാണെന്ന് അറിയാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ രോഗം സിഫയാക്കിയ റബ്ബ് നീയാണ്. അദ്ദേഹത്തിന്റെ ഏർവാടി മശായിഖന്മാരുടെ കറാമത്ത് കൊണ്ട് അദ്ദേഹത്തിന്റെ രോഗം മാറ്റിയ റബ്ബ് നീയാ. സുഖം കൊടുത്തിയ റബ്ബ് സുഖം കൊടുത്ത റബ്ബ്, അല്ലാ വല്ലാത്ത സന്തോഷത്തിലാങ്ങളൊന്നുമല്ല. ആമീൻ പറഞ്ഞ ഒരുപാട് മുമിനീങ്ങള് ദുവാഗോത്രം കിട്ടിപ്പോയി. അല്ലാ നീ സലാമത്താക്കണേ. അല്ലാ അദ്ദേഹം പിന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് മംഗലം കഴിഞ്ഞ് കുറച്ചകാലമായി മക്കളില്ല. അങ്ങനെ ഏർവാടി മശായിഖന്മാരുടെ കറാമത്ത് കൊണ്ട് മക്കളെ കിട്ടണം. റഹ്മാനെ, ഈ മജ്‌ലിസിന് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, നീ മക്കളെ കൊടുക്കണം. അല്ലാ ഈ മജ്‌ലിസിൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് മക്കളായിട്ടുണ്ട്. അല്ലാ 14 കൊല്ലം 13 കൊല്ലം മജ്‌ലിസ് നടത്തുകയാണ്. റഹ്മാൻ ഈ മജ്‌ലിസിൽ വന്നവർക്ക് മക്കളായിട്ടുണ്ട്. അല്ലാ നീ മക്കളെ കൊടുക്കണം. അല്ലാ December 19 നടക്കുന്ന ഏർവാടി മജ്‌ലിസ് വാർഷികമാണ്. ആ മജ്‌ലിസിലുണ്ടല്ലോ, മജ്‌ലിസിൽ വന്ന് പറയാൻ സ്ഥാന ഗർഭിണിയാണ് എന്ന് പറയാൻ അമീദിന് തൗഫീക്ക് നൽകണം. അല്ലാ സന്തോഷം നൽകണം. അല്ലാ നമ്മളെ പേരാജ് അവിടെ സഹോദരൻ ഹോസ്പിറ്റലിലാണ്. റഹ്മാൻ അദ്ദേഹത്തിന് ദ്വാരക്കുന്ന 1 ആഴ്ചയോളമായി ഒന്ന് ഹോസ്പിറ്റൽ വിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരാൻ തൗഫീക്ക് നൽകണം. അല്ലാ അദ്ദേഹം സദഖ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാ കുടുംബത്തിന് സമാധാനം കൊടുക്കണം. അല്ലാ റായത്ത് കൊടുക്കണം. അല്ലാ സന്തോഷത്തിൻ്റെ ജീവിതം നൽകണം. അല്ലാ അതുപോലെ തന്നെ നമ്മളെ ഊജമ്പാടി അദ്ദേഹത്തിൻ്റെ ഉമ്മ ഇന്ന് മരണപ്പെട്ടു പോയി. നമ്മളോട് ഒരുപാട് പ്രാവശ്യം ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെ ദ്വാരന്നു ഹോസ്പിറ്റലിലായിരുന്നു. 2 ദിവസം മുമ്പ് നമ്മൾ ദ്വാരന്നു, റബ്ബെ ഒന്ന് സലാമത്താക്കണേ, ഒന്ന് നിരക്കത്തിലാക്കണ്ട. അല്ലാ
ആ ഉമ്മാനെ ഒന്ന് സലാമത്താക്കണേ അല്ലാ എന്ന് ദുആരുന്നപ്പോ നല്ലൊരു ദിവസത്തിൽ അല്ലാഹു വിളിച്ചു കഴിഞ്ഞു, ആ ഉമ്മാന്റെ കബർ സ്വർഗത്തിലാക്കണം അല്ലാ. ആ ഉമ്മാക്ക് വേണ്ടി പ്രത്യേകം നാളെ ദുആരക്കുകയാണ്. എല്ലാവരും ദിക്റുകളും തഹ്ലീലുകളും പരിശുദ്ധമായ ഖുർആൻ ഓതി അതിയെ ചെയ്യണം മുഅ്മിനീങ്ങൾ. അല്ലാ ആ ഭാഗ്യം നൽകണം. എൻ്റെ വക ഇത്രയാണ് ഇത്രയാണെന്ന് അറിയിച്ചിട്ട് ആ നാളെ രാത്രി ദുആരക്കുന്ന ദുആയിലെല്ലാവരും പങ്കെടുക്കണം. ഏർവാടി മജ്ലിസാണ്, നമ്മളെ കാര്യമൊന്ന് ശരിയായിട്ട് കിട്ടണം. 50 ദിവസമാകുമ്പോൾ നമ്മൾക്ക് ഒരു വർഷം 50-ാമത്തെ ദിവസം ഇവിടെ ഒരു കൂട്ടുപ്രാർത്ഥനയുണ്ട്. അതിലും എല്ലാവരും പങ്കെടുക്കാൻ ഈ തൗഫീഖ് നൽകണം അല്ലാ. ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എല്ലാം നീ സലാമത്താക്കണേ അല്ലാ, പ്രായത്തിലാക്കണം അല്ലാ. മുള്ളേരിയ അസ്റഫ് എന്ന് പറയുന്ന സഹോദരൻ അല്ലാ പെരുന്ന കഴിഞ്ഞ ഉടനെ തന്നെ ഗൾഫിൽ പോവുകയാണ്. അദ്ദേഹം ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ ഇത് കാണുകയാണ്, ഇത് കേൾക്കുകയാണ്. റഹ്മാനെ ഗൾഫ് യാത്ര നീ ബർക്കത്ത് നൽകണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ, ഇസ്സത്തിൻ്റെ ജീവിതം നൽകണം അല്ലാ. ഞങ്ങളാരും നീ പരാജയത്തിലാക്കണ്ട, സന്തോഷത്തിൻ്റെ ജീവിതം നൽകണം അല്ലാ. ഒരുപാട് വീട് കിട്ടുന്നവരുണ്ട്, ഒരുപാട് പ്രശ്നത്തിലുള്ളവരുണ്ട്, ബേജാറുള്ളവരുണ്ട്. ഉപ്പാക്ക് സുഖമില്ല, ഉമ്മാക്ക് സുഖമില്ല, ജ്യേഷ്ഠൻ ജോലിയില്ല, അഞ്ചനി ഗൾഫിൽ പോയി ജോലിയില്ല, ഇങ്ങനെ പറയുന്നവരുണ്ട്. റബ്ബേ എല്ലാം നീ കാണുന്നവനാണ്, കേൾക്കുന്നവനാണ് അല്ലാ. സകലാസ്പുറത്ത് നിന്ന് ഒരു സഹോദരൻ, ഒരു ചെറുപ്പക്കാരൻ, എഞ്ചിനീയർ പഠിച്ച ചെറുപ്പക്കാരനാണ്, അല്ലാ ദുബൈ പോയിട്ട് 2-3-4 മാസത്തോളമായി ജോലിയില്ല, എവിടെയും ആരും വിളിക്കുന്നില്ല. അദ്ദേഹത്തിന് ജോലി കൊടുക്കണം അല്ലാ. ഈ എഞ്ചിനീയർ പഠിച്ച മക്കുട്ടിയാണ്, ചെറുപ്പക്കാരനാണ്, നല്ല ജോലി കൊടുക്കണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ. ഇക്ബാൽ എന്ന് പറയുന്ന സ്വദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം കൊടുക്കണേ അല്ലാ, ഇസ്സത്ത് നൽകണം അല്ലാ. ഞങ്ങളാരും നീ പരാജയത്തിലാക്കണ്ട, കഷ്ടത്തിലാക്കല്ല റഹ്മാനെ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഇന്ന് ഉച്ചക്ക് നടന്ന ഏർവാടി മജ്ലിസ് ഘട്ടമന എന്ന് പറയുന്ന സ്ഥലത്ത് ആ സഹോദരൻ 4-ാം തീയതി അള്ള ഖത്തറിലേക്ക് പോവുകയാണ്. യാത്രയിൽ നീ ബർക്കത്ത് നൽകണം അല്ലാ. 1.5 കൊല്ലത്തോളമായി നാട്ടിൽ വന്നിട്ട് വല്ലാതെ വിഷമിച്ച് പോയി, അല്ലാ ഒന്ന് ശരിയായി പോവുകയാണ്. യാത്രയിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണം അല്ലാ. ഏർവാടി മശായിഖുമാരുമായി നല്ല ബന്ധമുള്ളവരാണ്. റഹ്മാൻ അദ്ദേഹത്തിൻ്റെ ഉമ്മ എൻ്റെ കൂടെ ഉംറക്ക് വരുന്നവരാണ്. റഹ്മാൻ എത്രയും പെട്ടെന്ന് ഉംറ ഒന്ന് ശരിയാക്കി പോകാൻ ഞങ്ങൾക്ക് ഏർവാടി മജ്ലിസ് മദീനയിൽ നടത്താൻ, മക്കയിൽ നടത്താനുള്ള തൗഫീഖ് നൽകണം അല്ലാ. അതിനുള്ള വഴി തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാ ആദ്യമായി ഏർവാടി മജ്ലിസ് നടത്തിയത് ഞങ്ങൾ മദീനയിലായിരുന്നു, മക്കയിലായിരുന്നു. റഹ്മാൻ ഇതുവരെ നടത്തി ഒരുപാട് ലോകത്തിൻ്റെ നരാഭകതെത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലായിരിക്കാവുന്ന നാട് വരെ നിലനിർത്തി തരണേ അല്ലാ, സന്തോഷം നൽകണം അല്ലാ. ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ച എല്ലാ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും രോഗം മാറ്റി കൊടുക്കണം അല്ലാ. ആമീൻ റഹ്മതിക യാ അർഹമുർ റഹീമീൻ. സ്വല്ലല്ലാഹു തആല സല്ലമ അലാ സയ്യിദിനാ സാബിഇജ്മൈ സുബ്ഹാനല്ലാഹി റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ സലാമുൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് صلى
وسلم اللهم صل على محمد يا رب صل عليه وسلم.